എല്ലാവർക്കും ബാൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചെടികൾക്കൊക്കെ മഴക്കാലത്ത് എങ്ങനെ വളം നൽകാം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഏതൊക്കെ വളങ്ങളാണ് നമുക്ക് മഴക്കാലത്ത് ചെടികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ചധികം വളങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം മഴയൊക്കെ പെയ്തു തുടങ്ങിയതുകൊണ്ട് നമ്മുടെ ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ നന്നായിട്ട് നനഞ്ഞിരിക്കും. ആ ഒരു സമയത്ത് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ലിക്വിഡ് ടൈപ്പുള്ള വളങ്ങൾ നൽകാതിരിക്കുന്നതാണ് നല്ലത്. പകരം പൊടി രൂപത്തിലുള്ള വളങ്ങൾ നൽകുക. ഫ്രണ്ട്സ്, അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ പൈസ മുടക്കിയൊന്നും വാങ്ങേണ്ടതായിട്ട് വരുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരുപാട് വേസ്റ്റുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പൊടി രൂപത്തിലുള്ള വളങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്രണ്ട്സ്, ആദ്യമായിട്ട് പറയാനുള്ളത് മുട്ടത്തോടാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മുട്ടത്തോട് സുലഭമായിട്ട് തന്നെ കിട്ടും. അങ്ങനെ കിട്ടുന്ന മുട്ടത്തോട് നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് മിക്സിയിലിട്ട് ഇതുപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ചെടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇതുപോലെ നമ്മൾ കളക്ട് ചെയ്യുന്ന മുട്ടത്തൊലി നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കാം. ഇത് കുറേ കാലം കേടുകൂടാതെ നിൽക്കും. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മളുടെ തേയിലച്ചണ്ടി. എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു തേയിലച്ചണ്ടി ഇല്ലാതിരിക്കില്ല. അത് നമുക്ക് കളക്ട് ചെയ്ത് വെച്ച് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ധാരാളം നൈട്രജൻ്റെ അളവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് വളരാൻ ഇത് വളരെ സഹായകമാണ്. തേയിലച്ചണ്ടി ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് നന്നായിട്ട് കഴുകി അതിനകത്തുള്ള മധുരം എന്തായാലും കളഞ്ഞിരിക്കണം. ആ മധുരത്തോടെ നമ്മൾ ചെടികൾക്ക് ഇടാൻ പാടില്ല. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചാരം. ചാരം നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാം. പക്ഷേ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, കുറഞ്ഞ അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് സവാളയുടെ തോലാണ്, ഉള്ളിത്തൊലി. ഇത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിത്തൊലി നല്ലൊരു വളമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതും നമ്മുടെ ആ ഒരു വളക്കൂട്ടുകളിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് പഴത്തൊലി. അത് നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വിറകടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ സൈഡിലിട്ട് നമുക്ക് ചൂട് തട്ടിച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാം. പഴത്തൊലിയിൽ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നീ ഘടകങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴത്തൊലി ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന കടലയുടെ തൊലിയാണ്. ഇത് നമ്മൾ നന്നായിട്ട് വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്തതാണ്. എന്നതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. ഇങ്ങനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതും നമുക്ക് മഴക്കാലത്ത് ചെടികൾക്ക് ഉപയോഗിക്കാം. വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഒരു കടലയുടെ തൊലി. കടലയുടെ തൊലി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ തൊലിയുടെ പൊടി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിലുള്ള പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ്. അതുപോലെ തന്നെ ചാണകപ്പൊടി എന്നിവയും നമുക്ക് നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് ഈ ഒരു ടൈമിൽ ഉപയോഗിക്കാം. മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഒട്ടും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിൽ പൊടി രൂപത്തിലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നേക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റു വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും താങ്ക്